നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എനിക്കല്ല പ്രശ്നം, നിന്റെ അമ്മയ്ക്കാണ്. രാജലക്ഷ്മി അത്രയേറെ മൂത്ത മകനായി നിന്നെ സ്നേഹിച്ചിരുന്നു. അവൾ നിന്നെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ എത്ര വലുതായിരുന്നുവെന്ന് നിനക്കറിയില്ല മോനെ. മകനെ മനസ്സിൽ നിറച്ച് മകനോടുള്ള വാത്സല്യവുമായി നടന്ന അമ്മയ്ക്ക് ഏൽക്കേണ്ടി വന്ന ഷോക്ക് ചെറുതൊന്നുമല്ല. കല്യാണപ്പന്തലിലേക്കുള്ള നിന്റെ ആ വരവ്, ആ വരവ് കൂടി കണ്ടപ്പോ അവൾ തളർന്നുപോയി മോനെ. മനുഷ്യഹൃദയമല്ലേ, പരിക്കുകൾ ഏൽക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ചെയ്തു പോയ തെറ്റുകൾക്കുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു വച്ച എന്റെ മകളുടെ കല്യാണം കാണാൻ വേണ്ടി ഓടി വന്നതാ അവിടെ കണ്ട കാഴ്ചകൾ. കാലം തിരിച്ചടിക്കുന്നതാടാ, കാലം സാക്ഷിയാ. ഈ ലോകത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തോ അതൊക്കെ കണ്ടു നിൽക്കുന്ന ഏക സാക്ഷിയാ കാലം. നീ ചെയ്തതിന്റെയൊക്കെ ലാഭവിഹിതവും പലിശയും കാലപുരുഷൻ തരുന്നതാ. അതനുഭവിച്ചേ പറ്റൂ. അതിന് നിഷ്കളങ്കയായ എന്റെ മകള് എന്ത് തെറ്റാ ചെയ്തത്? അവൾ നിഷ്കളങ്കയല്ലടാ. പിറന്നു വീണപ്പോൾ മുതൽ തിരിച്ചറിവുണ്ടാകുന്നതുവരെ അവൾ നിഷ്കളങ്കയായിരുന്നു. പിന്നെ അവളും പഠിച്ചു ചതിയും വഞ്ചനയും ഒക്കെ. നിന്റെ മകളെ നീ സ്നേഹിക്കുന്നതിനേക്കാൾ 10,000 ഇരട്ടി സ്നേഹിച്ചവരാണ് ഞാനും രാജലക്ഷ്മിയും നന്ദിനിയും. എന്റെ മീനാക്ഷി കൊച്ച് അവൾ കാർത്തിക്കിനോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവളെ ആരോപ്പെടുത്തിയതായിരിക്കും ഈ കണിയിൽ. അത് അത് 100% സത്യമാ. ജയിലിലെന്നറിയ യാതനകൾക്കിടയിൽ നിന്ന് ഒരല്പനേരത്തെ സന്തോഷത്തിനും സ്നേഹത്തിനും ഓടി വന്നത് ഞാൻ. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ നിന്ന് തിളച്ച എണ്ണയിലേക്ക് വീണ അവസ്ഥ. എങ്ങനെ തിരിച്ചു പോവച്ച? എനിക്ക് എങ്ങനെ സമാധാനത്തോടെ തിരിച്ചു പോകാൻ പറ്റുവച്ച? മോനെ, നീ ഇത്തരം വിഷമതകളൊന്നും എന്നോട് പറയല്ലേ. മീനാക്ഷിയുടെ കാര്യത്തിൽ നീ വിഷമിക്കുന്നത് പോലെ നിന്റെയും മീനാക്ഷിയുടെയും കാര്യത്തിൽ വിഷമിക്കുന്ന അച്ഛനും അപ്പൂപ്പനുമാണ് ഞാൻ. എന്റെ ഹൃദയവും ഉരുക്കുകൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.